വളർത്താന് എളുപ്പം ഗപ്പിയാണോ അതോ മോളിഫിഷ് ആണോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. കൂടെ നമ്മുടെ ഫാമിലെ മോളിഫിഷിന്റെ അപ്ഡേഷനും കൂടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഗപ്പികളുണ്ട് മാർക്കറ്റിൽ. അതുപോലെ തന്നെയാണ് കുറച്ച് വെറൈറ്റി മോളിഫിഷും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിലുള്ളത് റെഡ് കളർ ബലൂൺ മോളിയാണ്. നമ്മുടെ ഫാമിൽ ആരംഭഘട്ടം മുതൽ ഉള്ള ഗപ്പികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒന്നായിരുന്നു ഈ ബലൂൺ മോളി. നമ്മുടെ ഫാമിൽ വന്നതിന് ശേഷം തെറ്റില്ലാത്ത രീതിയിലുള്ള ഒരു പ്രൊഡക്ഷൻ നമുക്ക് നടത്താനും അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് അത് എത്തിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പൺ സ്പേസിൽ മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ മോളി ഫിഷിന്റെ ടാങ്കും നമ്മൾ വെച്ചിട്ടുള്ളത്. ഫ്രിഡ്ജ് ബോക്സിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മുടെ വൈഫ് ഹൗസിൽ നിന്ന് കുറച്ച് ഗപ്പികളെ കൊണ്ടുവന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവിടെയും നമ്മുടെ ഈ മോളി ഫിഷ് ഉണ്ട്. പക്ഷെ അവിടെ എന്താ വെച്ചാൽ സിമെന്റ് ടാങ്കിലാണ് മോളി ഫിഷിനാക്കിയിട്ടുള്ളത്. നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രോത്തും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ ഒരു പെരുകുന്ന ഒരു സാഹചര്യം അവിടെ നമ്മൾ കണ്ട്. പക്ഷെ നമ്മുടെ ഫാമിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ സെയിൽ നടത്താറുണ്ട്. പക്ഷേ എങ്കിലും അത്ര രീതിയിലുള്ള ഒരു പെരുകുന്ന സാഹചര്യം നമ്മുടെ ഫാമിലി ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജ് ബോക്സിനൊക്കെ ഏറ്റവും നല്ല റിസൾട്ട് സിമെന്റ് ടാങ്കിൽ ഒരു പക്ഷേ ഈ മോളി ഫിഷിന് കിട്ടുന്നുണ്ടായിരിക്കാം. നമ്മൾ ഗപ്പികൾക്ക് എന്താണ് ഫുഡ് കൊടുക്കുന്നത്, ആർട്ടിമിയ ഫ്ലേക്സ്, ചെമ്മീൻ പൗഡർ, മൊയിന തുടങ്ങിയ നമ്മൾ ഗപ്പികൾക്ക് കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയുണ്ടോ അതേ സെയിം ഫുഡ് തന്നെയാണ് നമ്മൾ ഈ മോളി ഫിഷിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. സെപ്പറേറ്റ് മോളി ഫിഷിന് സെപ്പറേറ്റ് ഒരു ഫുഡ് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതിന് കൊടുക്കുന്ന ഗപ്പികൾക്ക് കൊടുക്കുന്ന അതേ സെയിം ഫുഡ് ഇതിന് കൊടുക്കുക എന്നുള്ളത് മാത്രമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ മോർട്ടാലിറ്റി കുറവായിട്ടാണ് ഫീൽ ചെയ്തത്. കുറവെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗപ്പി ടാങ്കിൽ സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചില ദിവസങ്ങളിൽ ഡെഡ് ആയിട്ടുണ്ടെങ്കിൽ, ചില ഗപ്പികൾ ഡെഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഡെഡ് ആയി കിടക്കും, അപ്പോൾ നമ്മൾ എടുത്ത് ഒഴിവാക്കാറുണ്ട്. പക്ഷേ മോളി ഫിഷിൻ്റെ ടാങ്കിൽ ഇതുവരെ നമ്മൾ ഈ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഡെഡായി കിടക്കുന്നത് ഇതുവരെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് അസുഖങ്ങൾ വരിക. ഗപ്പികൾക്ക് ഫംഗൽ പോലുള്ള അസുഖങ്ങൾ വന്നതും പിന്നെ വയറൊട്ടി അസുഖങ്ങൾ വന്നതൊക്കെ നമ്മളും അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഫാമിലി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. പക്ഷേ മോളി ഫിഷിൻ്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ കളറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗപ്പികൾക്കൊക്കെ കളർ ചേഞ്ച് വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ചില ഫുഡിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ചില ഗപ്പികൾ ആൽഗേ വാട്ടറിൽ കയറുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ ചേഞ്ച് വരാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചില ഗപ്പികൾക്ക് കളർ ചേഞ്ച് വരാറുണ്ട്. പക്ഷേ ഈ മോളി ഫിഷിനെ സംബന്ധിച്ചിടത്തോളം കളർ ചേഞ്ചിങ് ഇതുവരെ നമുക്ക് നമ്മുടെ ഫാമിലി ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു നല്ല ഒരു ഫിഷ് തന്നെയാണ് മോളി ഫിഷ്. ഒരു ഓർണമെൻറ്റലായിട്ട് ഗപ്പി വളർത്തുന്ന ഒരാൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു സംഭവം തന്നെ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തുടക്കക്കാരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഗപ്പി വളർത്തലിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവർക്കും അവരുടെ ഫാമിലി ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു സംഭവം തന്നെയാണ് ഈ മോളി ഫിഷ്. കാരണം വെച്ചാൽ ഡെത്ത് റേറ്റ് കുറവാണ്, പിന്നെ അതുപോലെ തന്നെ ക്വാളിറ്റി പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഇതുവരെ നമ്മൾ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് വളർത്താൻ ഒന്നും കൂടി എളുപ്പമാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഗപ്പിയുടെ അത്ര റിസ്ക് ഇല്ല, ഗപ്പി എളുപ്പം തന്നെയാണ്. പക്ഷേ ഗപ്പിയുടെ അത്ര റിസ്ക് മോളി ഫിഷിൻ്റെ കാര്യത്തിലില്ല. നമ്മുടെ ഫാമിലി പിന്നെ നമ്മൾ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് മോളി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി മാത്രമേ നമ്മുടെ ഫാമിലുള്ളൂ. മറ്റ് വെറൈറ്റികൾ ഉണ്ടെങ്കിൽ ഇത് തമ്മിൽ ക്രോസ് ആവാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ അതും നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുവരെയുള്ള നമ്മുടെ ഒരു ഫാമിങ്ങിലെ ഈ മോളി ഫിഷിൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ്. തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കും ഇത് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അതുപോലെ തന്നെ കൊമേഴ്ഷ്യലായിട്ട് ഇപ്പോൾ മോളി ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ബൾക്കായിട്ട് നമ്മൾ ഇവിടെ മിക്സഡ് ഗപ്പി ചെയ്യുന്നുണ്ട്. മിക്സഡ് ഗപ്പിക്കാണെങ്കിലും ഗപ്പികൾക്ക് പൊതുവെ മാർക്കറ്റിൽ നല്ല രീതിയിൽ തെറ്റില്ലാത്തൊരു ഡിമാൻഡ് ഉണ്ട്. പക്ഷേ മോളി ഫിഷിന് എത്രത്തോളം ഡിമാൻഡ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. നമ്മളിവിടെ നമ്മളെ ഫാമിൽ നിന്ന് സെയിൽ ചെയ്തിട്ടുണ്ട്. 30 രൂപ, 40 രൂപ, 50 രൂപ പെർ പെയർ വെച്ചിട്ടാണ് നമ്മളിതുവരെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് മോളി ഫിഷ് എത്രത്തോളം സക്സസ് ആണെന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. പക്ഷേ ഒരു വെറൈറ്റിയാണ് മോളി ഫിഷ്. കാരണം ഗപ്പി മാത്രം ചെയ്യുന്ന ഒരു ഫാമിൽ ഒരു ടാങ്കിൽ മോളി ഫിഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാണാൻ കാഴ്ചക്ക് ഒരു വെറൈറ്റി തന്നെയായിരിക്കും. കാരണം ഈ പ്രത്യേകിച്ച് റെഡ് ബലൂൺ മോളിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലുള്ള റെഡ് കളർ തന്നെയാണ് അതിന് കിട്ടുന്നുള്ളത്. കളർ കുറയുന്ന സാഹചര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ തുടക്കത്തിൽ നമ്മൾ നേരിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മോളി ഫിഷ് നമ്മൾ സെയിൽ ചെയ്യുന്ന ആരംഭഘട്ടത്തിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട് നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് നമ്മളതിൻ്റെ കളർ വെച്ചിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റി. മറ്റെന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോയെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൂടുതലറിയില്ല. കുറച്ച് നല്ല ഗ്രോത്ത് എത്തിയതൊക്കെ ആണെങ്കിൽ ഫീമെയിലിനാണെങ്കിൽ നല്ല രീതിയിൽ വയറുണ്ടാവാറുണ്ട്. അത്യാവശ്യം ചെറിയ സൈസിൽ തന്നെ ചില സുഹൃത്തുക്കൾ ചോദിക്കുന്ന സമയത്താണ് നമ്മൾ ഈ പ്രശ്നം നേരിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊമേഴ്ഷ്യലായിട്ട് ഇപ്പോൾ നമ്മളൊരു വലിയ ടാങ്ക് ഉണ്ടാക്കിയിട്ട് മിക്സഡ് ഗപ്പി വളർത്തുന്ന പോലെ വലിയൊരു ടാങ്കിൽ നമ്മൾ ഇത് മാത്രം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിപണി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഈ ഒരു ഫാമിങ്ങിലേക്ക് ഇറങ്ങാൻ പോകുന്നവർ ചിന്തിക്കേണ്ട കാര്യം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒട്ടുമിക്ക അക്വേറിയം ഷോപ്പ്, ഞാൻ പോയിട്ടുള്ള അക്വേറിയം ഷോപ്പുകളിലൊക്കെ പോയ സമയത്ത്
ഗപ്പി പൊതുവെ കുറവാണെങ്കിലും മോളി ഫിഷ് നല്ല രീതിയിൽ രണ്ട് മൂന്ന് വെറൈറ്റി മോളി ഫിഷെങ്കിലും എപ്പോഴും അക്വേറിയം കടകളിലൊക്കെ കെടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഷോപ്പുകാർക്കാണെങ്കിൽ തന്നെ മോളി ഫിഷ് നല്ല രീതിയിൽ പുറത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷെ കേരളത്തിനകത്തുനിന്നുള്ള ഫാമിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുനിന്നുള്ള ഫാമുകളിൽ നിന്നൊക്കെ ആയിരിക്കാം അവർക്ക് സാധനം വരുന്നത്. പക്ഷെ കടകളിലാണെങ്കിലും പ്രൈസ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 30, 40, 50 ആ റേഞ്ചിൽ തന്നെ കടകളിൽ നിന്ന് നമുക്കിത് വാങ്ങാനും പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ബൾക്കായിട്ട് വലിയൊരു മോളി ഫിഷിൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് വിപണി കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയില്ല. കാരണം അക്വേറിയം കടകളിലുള്ളത് ഗപ്പികൾ വരുന്നത് പെട്ടെന്ന് സെയിലായി പോകുന്നുണ്ട്, മോളി വരുന്നത് സെയിലായി പോവാത്തതുകൊണ്ടാണ് അവിടെ എപ്പോഴും കെട്ടിക്കിടക്കുന്നുള്ളത് അറിയില്ല. എങ്ങനെയായാലും മോളി ഫിഷ് കുഴപ്പമില്ലാത്തൊരു ഫിഷ് തന്നെയാണ്. നമുക്ക് അക്വേറിയത്തിൽ ഇട്ട് കഴിഞ്ഞാലും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫിഷാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഫാമിൽ കുറേ വെറൈറ്റി ഫിഷുകൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു മോളി ഫിഷ് വെറൈറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സംഭവം ഉഷാറന്നായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിനുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആയിരിക്കുക. ഇൻഷാല്ലാ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.